Hey guys, welcome back. ഞാൻ ദിവ്യ. ബോയിങ് വിമാന നിർമ്മാണ കമ്പനി നിർമ്മിക്കുന്ന ബോയിങ് 787 എന്ന ഡ്രീംലൈനർ വിമാനത്തെ പറ്റിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആവുമെന്ന് വിചാരിക്കുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ കാണാം. ബോയിങ് നിർമ്മിച്ച ലോങ് ഹോൾ വൈഡ് ബോഡി എയർക്രാഫ്റ്റ് ആണ് ബോയിങ് 787 ഡ്രീംലൈനർ. 2009 ആദ്യത്തെ ടെസ്റ്റ് ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്തത്. അതിനുശേഷം 2011 ഇത് സർവീസിൽ വന്നു. ഇത് ആദ്യമായിട്ട് വാങ്ങുന്നത് ഓൾ നിപ്പോൺ എയർവേസ് ആണ്. അത് കഴിഞ്ഞിട്ടിപ്പോൾ അമേരിക്കൻ എയർലൈൻസ്, ജപ്പാൻ എയർലൈൻസ്, യുണൈറ്റഡ് എയർലൈൻസ് എന്നിവരാണ് ബോയിങ് 787 ഡ്രീംലൈനർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ബോയിങ് 787-8 എന്ന വേരിയൻ്റ് ആണ് ആദ്യം വന്നത്, അല്ലെങ്കിൽ ആദ്യം നിർമ്മിച്ചത്. അത് കഴിഞ്ഞിട്ട് 787-9, 10 എന്നീ രണ്ട് വേരിയൻസ് കൂടെ പിന്നീട് ബോയിങ് നിർമ്മിക്കുകയുണ്ടായി. ബോയിങ് 787-ന്റെ 1006 എയർക്രാഫ്റ്റ് ആണ് ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളത്. ബോയിങ് 787 ഒക്കെ വരുന്നതിന് മുൻപ് തന്നെ ബോയിങ്ങിൻ്റെ തന്നെ 707 എന്ന എയർക്രാഫ്റ്റ് ആയിരുന്നു വളരെ പോപ്പുലർ ആയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ബോയിങ്ങിൻ്റെ തന്നെ 747 വന്നു, പിന്നീട് 777 വന്നു. 777 ഏറ്റവും കൂടുതൽ വിറ്റുപോയൊരു എയർക്രാഫ്റ്റ് ആയിരുന്നു. അതിനുശേഷമാണ് ബോയിങ് 787 എന്ന ഡ്രീംലൈനർ വിമാനം നിർമ്മിക്കുന്നത്. ഈ വിമാനത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ ഡിസൈനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്യൂസലാജ് തന്നെ നിർമ്മിച്ചിരിക്കുന്നത് കോമ്പോസിറ്റ് മെറ്റീരിയൽ അഥവാ സംയുക്തമായിട്ടുള്ള ഒന്നിൽ കൂടുതൽ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്. കാർബൺ ഫൈബറാണ് കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ അലുമിനിയം, ടൈറ്റാനിയം എന്നിവയും യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത ഇത് എയർക്രാഫ്റ്റിനെ ലൈറ്റ് വെയിറ്റ് ആക്കും എന്നതാണ്. ഈ കോമ്പോസിറ്റ് മെറ്റീരിയൽ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഏകദേശം 20% വിമാനത്തിൻ്റെ ഭാരം കുറയ്ക്കാൻ സാധിക്കും, അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ എയർക്രാഫ്റ്റിൻ്റെ ഫ്യൂസലാജിനുണ്ടാവുന്ന മെറ്റലിനുണ്ടാവുന്ന ക്ഷയവും അതുപോലെ തേയ്മാനവും കുറയ്ക്കാൻ സാധിക്കും. 44,000 ഫ്ലൈറ്റ് സൈക്കിൾ വരെയാണ് ഈ ഒരു എയർക്രാഫ്റ്റിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്. ഒരു ഫ്ലൈറ്റ് സൈക്കിൾ അഥവാ ഒരു പ്രഷറൈസേഷൻ സൈക്കിൾ എന്ന് പറയുന്നത് ഒരു നോർമൽ ടേക്ക് ഓഫും ലാൻഡിങ്ങുമാണ്. ഈ എയർക്രാഫ്റ്റിൻ്റെ മാക്സിമം റേഞ്ച് എന്ന് പറയുന്നത് 7828 നോട്ടിക്കൽ മൈൽസ് ആണ് ഏകദേശം. അത് വേരിയൻസിന് വ്യത്യാസം ഉണ്ടാവും. അതുപോലെ ഈ എയർക്രാഫ്റ്റിൻ്റെ മാക്സിമം ക്രൂസിംഗ് സ്പീഡ് എന്ന് പറയുന്നത് മാക് 0.85 ആണ്. 787 എയർക്രാഫ്റ്റിൽ ശബ്ദ മലിനീകരണം വളരെയധികം കുറയ്ക്കുന്നതിന് വേണ്ടി ടെക്നോളജി യൂസ് ചെയ്തിട്ടുണ്ട്. റോൾസ് റോയ്സ്, ജനറൽ ഇലക്ട്രിക് എൻജിൻസ് എന്നിവയാണ് ഇതിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന എൻജിൻസ്. ഫ്ലൈ ബൈ വയർ എന്ന കൺട്രോൾ സിസ്റ്റമാണ് കോക്പിറ്റിൽ യൂസ് ചെയ്യുന്നത്. അതായത് മാനുവൽ ഫ്ലൈറ്റ് കൺട്രോൾസ് അല്ല, അതിന് പകരം ഇലക്ട്രോണിക് കൺട്രോൾസ് ആണ്. മറ്റ് ബോയിങ് എയർക്രാഫ്റ്റിലെ പോലെ യോക്ക് തന്നെയാണ് കോക്പിറ്റിൽ യൂസ് ചെയ്യുന്നത്. 234 യാത്രക്കാരെ 3 ക്ലാസ് കോൺഫിഗറേഷനിൽ ക്യാരി ചെയ്യാൻ ഈ എയർക്രാഫ്റ്റിന് സാധിക്കും. അതായത് ഫസ്റ്റ്, ബിസിനസ്, ഇക്കോണമി എന്നീ 3 ക്ലാസ്സിലായിട്ട്. ഇനി എല്ലാം ഇക്കോണമി ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം 300 യാത്രക്കാരെ വരെ ക്യാരി ചെയ്യാൻ സാധിക്കും. സീറ്റിംഗ് കോൺഫിഗറേഷൻ എന്ന് പറയുന്നത് യൂഷ്വലി 333 ആണ്. എന്നാൽ അത് ഓരോ എയർലൈൻ അനുസരിച്ചിട്ട് വ്യത്യാസം വരാറുണ്ട്. മറ്റ് എയർക്രാഫ്റ്റിനെ അപേക്ഷിച്ചിട്ട് ക്യാബിൻ വിൻഡോസ് വലുതാണ്. പ്ലാസ്റ്റിക് വിൻഡോ ഷെയ്ഡ്സിന് പകരം സ്മാർട്ട് ഗ്ലാസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. എയർക്രാഫ്റ്റിൻ്റെ ക്യാബിൻ പ്രഷറൈസ് ചെയ്തിരിക്കുന്നത് എഞ്ചിനിൽ നിന്ന് വരുന്ന ബ്ലീഡ് എയർ ഉപയോഗിച്ചിട്ടല്ല, പകരം ഇലക്ട്രിക്കൽ കംപ്രസർ ഉപയോഗിച്ചിട്ടാണ്. ക്യാബിനകത്തെ എയർ കണ്ടീഷനിങ് സിസ്റ്റം എയർ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ വൈറസ്, ബാക്ടീരിയ, അലർജി ഉണ്ടാക്കുന്ന സബ്സ്റ്റൻസ് ഇതിനെല്ലാം തന്നെ ഫിൽട്ടർ ചെയ്യുന്നുമുണ്ട്. ഈ വിമാനങ്ങളുടെ മറ്റൊരു പ്രത്യേകത ഇതിൻ്റെ വിങ്സ് ആണ്. ടേക്ക് ഓഫിൻ്റെ സമയത്ത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും ഇതിൻ്റെ വിങ്സ് മുകളിലോട്ട് വളയുന്നതായിട്ട്. അതായത് വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള വിങ്സ് ആണ് 787 ഡ്രീംലൈനറിലുള്ളത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് കാർബൺ ഫൈബർ റീഇൻഫോഴ്സ്ഡ് പോളിമർ കൊണ്ടാണ്. ഈ മെറ്റീരിയൽ വിങ്സിന് സ്ട്രോങ് ആക്കുന്നതിനോടൊപ്പം തന്നെ അതിനെ ഫ്ലെക്സിബിൾ ആക്കുകയും ചെയ്യും. അത് എയർക്രാഫ്റ്റിൻ്റെ സ്റ്റെബിലിറ്റി വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ഡ്രാഗ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. എയർബസ് 350യുടെ വിങ്സ് ഇതേ മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ 787 ഡ്രീംലൈനറിൻ്റെ പോലെ അത്ര ഫ്ലെക്സിബിൾ അല്ല എയർബസ് 350യുടെ വിങ്സ്. 60.1 മീറ്ററാണ് ഈ എയർക്രാഫ്റ്റിൻ്റെ വിങ് സ്പാൻ. ഏകദേശം 1,26,000 ലിറ്റർ ഫ്യൂവൽ വരെ ഈ എയർക്രാഫ്റ്റിന് ക്യാരി ചെയ്യാൻ സാധിക്കും, അതും പുതിയ വേരിയൻറ്റിന്. അതുപോലെ തന്നെ ഏകദേശം 191 മെട്രിക് ടൺ കാർഗോ വരെ ഈ എയർക്രാഫ്റ്റിൽ കൊണ്ടുപോകാൻ സാധിക്കും. ബോയിങ് 787 അസംബിൾ ചെയ്യുന്നത് US-ലാണ്. എന്നാൽ ഇതിൻ്റെ പല ഭാഗങ്ങളും നിർമ്മിക്കപ്പെടുന്നത് പല രാജ്യങ്ങളിലായിട്ടാണ്. ഇത് പിന്നീട് US-ലേക്ക് കൊണ്ടുവരുന്നത് ബോയിങ്ങിൻ്റെ തന്നെ ഡ്രീം ലിഫ്റ്റർ എന്ന എയർക്രാഫ്റ്റിലാണ്. അത് കൊണ്ടുവന്നിട്ട് അവിടെ അസംബിൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. 2019 വരെ ഒരു മാസം ഏകദേശം 14 എയർക്രാഫ്റ്റ് വരെ അസംബിൾ ചെയ്തിരുന്നു US-ൽ. എന്നാൽ ഈ ഒരു പാൻഡമിക് സിറ്റുവേഷൻ വന്നതിന് ശേഷം അത് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം 5 ബോയിങ്ങിൻ്റെ 787 വിമാനങ്ങളാണ് ഇപ്പോൾ അസംബിൾ ചെയ്യപ്പെടുന്നത്.
എയർബസ് 350 ബോയിങ് 787 ഒരു കോമ്പറ്റീറ്റർ ആണെങ്കിൽ പോലും പല എയർലൈൻസും പ്രിഫർ ചെയ്യുന്നത് ബോയിങ് 787 ഡ്രീംലൈനർ തന്നെയാണ്. കാരണം ഞാൻ ഈ പറഞ്ഞ പ്രത്യേകതകളൊക്കെ തന്നെയാണ്. അതുകൂടാതെ ഈ എയർക്രാഫ്റ്റ് ഫ്യൂവൽ എഫിഷ്യൻറ്റുമാണ്. ലോങ് ഫ്ലൈറ്റ് അഥവാ ലോങ് റൂട്ട്സ് ഒക്കെ പോകുന്നതിന് വേണ്ടി പല എയർലൈൻസും പ്രിഫർ ചെയ്യുന്നത് ബോയിങ് 787 വിമാനങ്ങളാണ്. ഇന്ത്യയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡൊമസ്റ്റിക് റൂട്ട്സിൽ വരെ നമുക്ക് 787 വിമാനങ്ങൾ കാണാൻ സാധിക്കും. പ്രത്യേകിച്ചും എയർ ഇന്ത്യ പല ഡൊമസ്റ്റിക് റൂട്ട്സിലും അവർ ബോയിങ്ങിൻ്റെ 787 ഡ്രീംലൈനർ വിമാനങ്ങളാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതായിരുന്നു ബോയിങ് 787 വിമാനങ്ങളെ പറ്റിയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആയിരുന്നെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. താങ്ക് യു സോ മച്ച്. ബൈ.